പാണ്ഡവർക്ക് അനവധി പുത്രന്മാരുണ്ടെങ്കിൽ കൂടിയും അവരുടെ ഐക്യത്തിന്റെ പ്രതീകം കൂടിയായ ദ്രൗപദിയിൽ അവർക്ക് ജനിച്ച പുത്രന്മാരെയാണ് ഉപപാണ്ഡവർ എന്ന് വിളിക്കുന്നത്. ദ്രൗപദിയുടെ സന്താനങ്ങളായി ജനിക്കയാൽ ദ്രൗപദേയന്മാരെന്നും പാണ്ഡവരെ പോലെ സംഖ്യയിൽ 5 പേരാവുകയാൽ പഞ്ചകുമാരന്മാരെന്നും ഇവർ അറിയപ്പെടുന്നു. അഭിമന്യു, ഘടോൽക്കജൻ, ഇരവാൻ തുടങ്ങിയ മറ്റു പാണ്ഡവപുത്രന്മാർക്കൊപ്പം കൗരവസേനയെ പ്രഹരിച്ചുകൊണ്ട് പാണ്ഡവസേനയുടെ ശക്തി സ്തംഭങ്ങളായി ഇവർ 5 പേരും കുരുക്ഷേത്ര യുദ്ധത്തിലും പങ്കെടുത്തു. ഇന്ന് ഉപപാണ്ഡവന്മാരെക്കുറിച്ച് കൂടുതലായി പരിശോധിക്കാം. ഉപപാണ്ഡവരെക്കുറിച്ച് പലർക്കും അറിയാമെങ്കിലും വാസ്തവത്തിൽ ആരാണ് ഉപപാണ്ഡവരായി പിറന്നതെന്ന് അധികമാർക്കും സുപരിചിതമല്ല. മഹാഭാരതത്തിൽ വേദവ്യാസൻ തന്നെ ഇത് വ്യക്തമാക്കുന്നുണ്ട്. ദക്ഷന്റെ പൗത്രന്മാരായ വിശ്വദേവതകൾ എന്നറിയപ്പെടുന്ന 5 ദേവന്മാരാണ് ഉപപാണ്ഡവരായി പിറവിയെടുത്തത്. ഇനി അവർക്ക് എന്തുകൊണ്ടാണ് മനുഷ്യരായി പിറക്കേണ്ടി വന്നതെന്ന് മാർക്കണ്ഡേയ പുരാണം വെളിപ്പെടുത്തുന്നു. ഇതുപ്രകാരം സത്യസന്ധതയുടെ പര്യായമായിരുന്ന ഹരിശ്ചന്ദ്രന്റെ സത്യസന്ധത പരിശോധിക്കുവാൻ വിശ്വാമിത്ര മഹർഷി പല ക്രൂരമായ പരീക്ഷണങ്ങളും ഹരിശ്ചന്ദ്രനുമേൽ നടത്തി. ഹരിശ്ചന്ദ്രനെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് വിശ്വദേവതകൾ കാണുവാനിടയായി. ഇതിൽ ദുഃഖിതരായ അവർ വാസ്തവമറിയാതെ വിശ്വാമിത്രനെ പഴി പറയുവാൻ തുടങ്ങി. ഇത് കേട്ട് കുപിതനായ വിശ്വാമിത്രൻ, നിങ്ങൾ ദേവന്മാരുടെ പദവിയിൽ നിന്ന് വിലക്കപ്പെട്ട് മനുഷ്യരായി പിറക്കട്ടെ എന്ന് അവരെ ശപിച്ചു. ദുഃഖിതരായ വിശ്വദേവകൾ വിശ്വാമിത്രനോട് ശാപമോക്ഷം നൽകുവാൻ അപേക്ഷിച്ചു. ഇത് കേട്ട വിശ്വാമിത്രൻ, വിശ്വദേവകൾ മനുഷ്യരായി പിറന്നാലും വിവാഹമോ സന്താനങ്ങളോ ഉണ്ടായി അവരുമായി വൈകാരികമായ ബന്ധം സ്ഥാപിക്കുന്നതിന് മുൻപ് തന്നെ അവർക്ക് മോക്ഷം ലഭിക്കുമെന്ന് പ്രസ്താവിക്കുന്നു. ഇങ്ങനെയാണ് വിശ്വദേവകൾക്ക് ദ്രൗപദിയുടെ ഉദരത്തിൽ പാണ്ഡവപുത്രന്മാരായി പിറക്കേണ്ടി വരുന്നത്. ഉപപാണ്ഡവരിലെ ഏറ്റവും മുതിർന്നയാളായിരുന്നു പ്രതിവിന്ധ്യൻ. യുധിഷ്ഠിരന് ദ്രൗപദിയിൽ ജനിച്ച പുത്രനാണ് പ്രതിവിന്ധ്യൻ. പിതാവിനെ പോലെ തന്നെ കുന്തം, വേൽ തുടങ്ങിയ ആയുധങ്ങളിലാണ് പ്രതിവിന്ധ്യന് പ്രാവീണ്യമുണ്ടായിരുന്നത്. യുദ്ധം ചെയ്യുമ്പോൾ വജ്രധാരിയായ ഇന്ദ്രനോട് പോലും വേദവ്യാസൻ പ്രതിവിന്ധ്യനെ ഉപമിച്ചിട്ടുണ്ട്. കുരുക്ഷേത്ര യുദ്ധത്തിൽ പങ്കെടുക്കുമ്പോൾ 24 വയസ്സാണ് പ്രതിവിന്ധ്യന്റെ പ്രായം. കുരുക്ഷേത്ര യുദ്ധത്തിൽ മുഖ്യമായും ശകുനിയോടും ശകുനിയുടെ സൈന്യങ്ങളോടുമാണ് പ്രതിവിന്ധ്യൻ യുദ്ധം ചെയ്തത്. യുദ്ധത്തിന്റെ 9ാം നാൾ രാക്ഷസ പ്രമുഖനായ അലംബുഷനെ ഒരു തവണ തന്റെ വേലെറിഞ്ഞു വീഴ്ത്തി അബോധാവസ്ഥയിലാക്കിയത് പ്രതിവിന്ധ്യന്റെ നേട്ടങ്ങളിലൊന്നാണ്. 15ാം നാൾ സാക്ഷാൽ അശ്വത്ഥാമാവിന്റെ മുന്നേറ്റത്തെ തടയുവാനും പ്രതിവിന്ധ്യൻ മുഖ്യ പങ്കുവഹിച്ചു. 16ാം നാൾ കൗരവർക്ക് വേണ്ടി പോരാടിയ അഭിസാരത്തെ രാജാവ് ചിത്രനെ വധിച്ചതും പ്രതിവിന്ധ്യനായിരുന്നു. മത്സ്യപുരാണത്തിൽ മാത്രം പ്രതിവിന്ധ്യന്റെ വിവാഹം കഴിഞ്ഞിരുന്നതായും യൗധേയൻ എന്നൊരു പുത്രൻ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നതായും പറയപ്പെടുന്നു. ഉപപാണ്ഡവരിലെ രണ്ടാമനാണ് സുതസോമൻ. പാണ്ഡവരിലെ വായുപുത്രനും കായിക ബലത്തിന്റെ ആൾരൂപവുമായ സാക്ഷാൽ ഭീമന് ദ്രൗപദിയിൽ ജനിച്ച പുത്രനാണ് സുതസോമൻ. സോമം അഥവാ അമൃത് വേർതിരിച്ചെടുത്തവൻ അല്ലെങ്കിൽ ചന്ദ്രന്റെ സൗന്ദര്യമുള്ളവൻ എന്നാണ് സുതസോമൻ എന്ന വാക്കിന്റെ അർത്ഥം. പിതാവായ ഭീമസേനനെ പോലെ തന്നെ വീരനായ സുതസോമൻ ഗദായുദ്ധത്തിലും അമ്പയത്തിലും മികവ് പുലർത്തി. ഇളയച്ചനായ അർജുനന്റെ പക്കൽ നിന്നാണ് ധനുർവിദ്യ സുതസോമൻ അഭ്യസിച്ചിരുന്നത്. അർജുനൻ തന്നെ മികച്ചതായ ഒരു ധനുസും കുതിരകളെയും സുതസോമന് സമ്മാനിക്കുന്ന ഒരു രംഗം മഹാഭാരതത്തിലുണ്ട്. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ ആദ്യ ദിവസം കൗരവ രാജകുമാരനായ വികർണനെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുന്നത് സുതസോമനാണ്. ശകുനിയെ വധിക്കുന്നതിനും മുഖ്യമായ ഒരു പങ്ക് സുതസോമൻ വഹിച്ചു. 12ാം ദിവസം സുതസോമൻ ദ്രോണാചാര്യരുടെ നേരെയുള്ള കൗരവ മുന്നേറ്റം തടഞ്ഞു. 14ാം നാൾ രാത്രിയിൽ തന്റെ അർദ്ധ സഹോദരനായ പ്രതിവിന്ധ്യനുമായി ചേർന്ന് കൗരവ പടയ്ക്ക് ധാരാളം നാശനഷ്ടങ്ങൾ സുതസോമൻ വരുത്തി. 15ാം നാൾ യുധിഷ്ഠിരനും മറ്റു ഉപപാണ്ഡവന്മാർക്കും ഒപ്പം ചേർന്ന് ദുശാസനനെ തടയുന്നതിലും മുഖ്യ പങ്ക് സുതസോമൻ വഹിച്ചു. ഉപപാണ്ഡവരിൽ മൂന്നാമനായിരുന്നു ശതാനികൻ. നകുലന്റെയും ദ്രൗപദിയുടെയും പുത്രനായിരുന്നു ശതാനികൻ. പാണ്ഡവരിൽ മൂന്നാമനായ അർജുനൻ വനവാസം അനുഷ്ഠിച്ചിരുന്നതിനാൽ ദ്രൗപദി ഭീമന് ശേഷം നകുലന്റെ പത്നിയായി തീരുകയാണ് ചെയ്തത്. അതിനാലാണ് നകുലനും ദ്രൗപദിക്കും ജനിച്ച പുത്രൻ ഉപപാണ്ഡവരിൽ മൂന്നാമനായത്. പാണ്ഡവസേനയുടെ വ്യൂഹ ആസൂത്രണത്തിന്റെ ചുമതലയുള്ള തന്റെ അമ്മാവനായ ദൃഷ്ടദ്യുമ്നന്റെ കീഴിൽ ശതാനികൻ ഉപസൈന്യാധിപനായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. കൗരവ സഖ്യകക്ഷിയായ ഭൂതകർമ്മനെയും അദ്ദേഹത്തിന്റെ സൈന്യത്തെയും ശതാനികനാണ് കൂട്ടക്കൊല ചെയ്തത്. 6ാം ദിവസം ശതാനികൻ കൗരവ രാജകുമാരനായ ദുഷ്കർണനെയും പരാജയപ്പെടുത്തി. കൗരവപക്ഷത്തെ ജയസേനൻ, ചിത്രസേനൻ തുടങ്ങിയവരും ശതാനികന്റെ കൈകളാൽ പരാജയപ്പെട്ടവരാണ്. കൗരവർക്ക് വേണ്ടി യുദ്ധഭൂമിയിലെത്തിയ കലിംഗ സൈന്യത്തെയും രാജകുമാരനെയും ശതാനികനാണ് യുദ്ധം ചെയ്ത് തോൽപ്പിക്കുന്നത്. 17ാം ദിവസവും ശതാനികൻ കൗരവ സൈന്യത്തിനു മേൽ വലിയ നാശം വരുത്തി. ഉപപാണ്ഡവരിൽ 4ാമനായ സുതസേനൻ സഹദേവൻ, ദ്രൗപദി എന്നിവരുടെ പുത്രനാണ്. പിതാവായ സഹദേവനെ പോലെ ജ്യോതിഷത്തിൽ അഗാധമായ പ്രാഗൽഭ്യം ശ്രുതസേനനും ഉണ്ടായിരുന്നു. യുദ്ധത്തിന്റെ 14ാം ദിവസം ശ്രുതസേനൻ ഭൂരിസ്രവസിന്റെ ഇളയ സഹോദരനായ ശാൽവയെ വധിച്ചു. ഉപചിത്രനെയും കൗരവയോദ്ധാവ് ദേവവൃദ്ധനെയും അദ്ദേഹത്തിന്റെ മകനെയും വധിച്ചത് ശ്രുതസേനനാണ്.
ഉപപാണ്ഡവരിൽ ഏറ്റവും ഇളയവനായ ശ്രുതകർമ്മൻ അർജുനന്റെയും ദ്രൗപദിയുടെയും പുത്രനാണ്. പിതാവായ അർജുനനെ പോലെ സമർത്ഥനായ വില്ലാളിയായിരുന്ന ശ്രുതകർമ്മൻ കുരുക്ഷേത്ര യുദ്ധം ആരംഭിച്ച ദിവസം തന്നെ കാംബോജ ഭരണാധികാരിയായിരുന്ന സുദക്ഷിണനെ പരാജയപ്പെടുത്തി. 6-ാം ദിവസം കൗരവപക്ഷത്തു നിന്ന ജയസേനനെയും ശ്രുതകർമ്മൻ പരാജയപ്പെടുത്തി. അസ്ത്രവിദ്യയിൽ ദുശാസനനും അശ്വത്ഥാമാവിനുമെതിരെ യുദ്ധം ചെയ്യുകയും അവർക്കെതിരെ നല്ല പോരാട്ടം കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. 16-ാം ദിവസം കൗരവർക്ക് വേണ്ടി പോരാടിയ അഭിസാരയിലെ മറ്റൊരു രാജാവായിരുന്ന ചിത്രസേനന്റെ വധവും ശ്രുതകർമ്മന്റെ കൈകളാലാണ് നടത്തപ്പെട്ടത്. കുരുക്ഷേത്ര യുദ്ധത്തിൽ തങ്ങളുടെ പ്രാവീണ്യം തെളിയിക്കുക മാത്രമല്ല, യുദ്ധത്തെ അതിജീവിച്ച് ബാക്കിയായ പോരാളികൾ കൂടിയായിരുന്നു ഉപപാണ്ഡവർ. 18-ാം നാൾ രാത്രി യുദ്ധം ജയിച്ചതായി ആഹ്ലാദിച്ച് തങ്ങളുടെ പാളയത്തിലേക്ക് വിജയാരവത്തോടെ ഉപപാണ്ഡവർ മടങ്ങി. എന്നാൽ കൗരവപക്ഷത്ത് സംഹാരരുദ്രന്റെ അംശമായ അശ്വത്ഥാമാവ് ബാക്കിയായത് അവർ കാര്യമായി ഗണിച്ചിരുന്നില്ല. 18-ാം നാൾ രാത്രി ദുര്യോധനന് നൽകിയ വാക്ക് പാലിക്കുവാൻ സാക്ഷാൽ സംഹാരരുദ്രനാൽ ആവേശിക്കപ്പെട്ട അശ്വത്ഥാമാവ് പാണ്ഡവപ്പടയുടെ പാളയത്തിലേക്ക് രാത്രിയുടെ അന്ത്യയാമങ്ങളിലെത്തി. കൃപാചാര്യരും കൃതവർമാവും കൂടെ തന്നെ ഉണ്ടായിരുന്നു. രുദ്രനാൽ നൽകപ്പെട്ട വാൾ കൊണ്ട് പാളയത്തിനകത്ത് കയറി ഉറങ്ങിക്കിടന്ന സൈനികരെയെല്ലാം ബലിമൃഗത്തിനെ വെട്ടും പോലെ അശ്വത്ഥാമാവ് വെട്ടിനുറുക്കി. ഈ സമയം രോദനങ്ങൾ കേട്ട ഉപപാണ്ഡവർ ഉണർന്നിരുന്നു. കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായി അവർ ദ്രൗണിയെ എതിർക്കുവാൻ പുറപ്പെട്ടു. ആദ്യമായി അശ്വത്ഥാമാവിന് നേരെ പാഞ്ഞെടുത്ത പ്രതിവിന്ധ്യന്റെ വയറ്റിലേക്ക് തന്റെ വാൾ അശ്വത്ഥാമാവ് കുത്തിയിറക്കി. പിടഞ്ഞു വീണ് പ്രതിവിന്ധ്യൻ പ്രാണൻ വെടിയവേ സുതസോമൻ തന്റെ വാളും കുന്തവുമായി ദ്രോണരുടെ പുത്രനെ ആക്രമിച്ചു. എന്നാൽ കരുത്തനായ സുതസോമനെ പോലും പിടിച്ചു നിർത്തി ആ കൈ തന്നെ അശ്വത്ഥാമാവ് വെട്ടിക്കളഞ്ഞു. അനന്തരം സുതസോമനെ അശ്വത്ഥാമാവ് കുത്തിവീഴ്ത്തി. ആയുധങ്ങളൊന്നും പെട്ടെന്ന് ലഭിക്കാത്ത ശതാനികൻ ഒരു തേർചക്രം കൊണ്ടാണ് അശ്വത്ഥാമാവിനെ ആക്രമിക്കുവാൻ പുറപ്പെട്ടത്. ചക്രം കൊണ്ട് അശ്വത്ഥാമാവിന്റെ നെഞ്ചിൽ ശതാനികൻ ആഞ്ഞിടിച്ചു. എങ്കിലും ഉടൻ തന്നെ അശ്വത്ഥാമാവ് തന്റെ മുഷ്ടിയാൽ ശതാനികന്റെ ശിരസിൽ മർദ്ദിച്ചു. ബോധം നഷ്ടപ്പെട്ട് താഴെ വീണ ശതാനികനെ അശ്വത്ഥാമാവ് വെട്ടിനുറുക്കി. ശ്രുതകർമ്മൻ ഈ സമയം ഒരു ഗദയുമായി പാഞ്ഞുവന്ന് അശ്വത്ഥാമാവിന്റെ ശിരസിൽ ആഞ്ഞടിച്ചു. എന്നാൽ ആ മുഹൂർത്തത്തിൽ സാക്ഷാൽ സംഹാരരുദ്രൻ ആവേശിച്ച അശ്വത്ഥാമാവ് തീർത്തും അമാനുഷികനായിരുന്നു. യാതൊരു പരിക്കുമേൽക്കാത്ത അശ്വത്ഥാമാവ് തന്റെ വാൾ ശ്രുതകർമ്മന്റെ മുഖത്ത് തന്നെ കുത്തിയിറക്കി. മുഖം വികൃതമാക്കപ്പെട്ട നിലയിൽ ശ്രുതകർമ്മൻ മരിച്ചു വീണു. ഏറ്റവും ഒടുവിലായി ശ്രുതസേനന്റെ ഊഴമായിരുന്നു. അനേകം ശരങ്ങൾ അശ്വത്ഥാമാവിന് നേരെ ശ്രുതസേനൻ തൊടുത്തുവെങ്കിലും അവയെല്ലാം വളരെ വലുതായ ഒരു പരിച കൊണ്ട് അശ്വത്ഥാമാവ് തടുത്തു. അനന്തരം തന്റെ വാൾ കൊണ്ട് ശ്രുതസേനന്റെ തലയും അരിഞ്ഞു വീഴ്ത്തി. അങ്ങനെ വിശ്വാമിത്രന്റെ ശാപത്താൽ ഉപപാണ്ഡവരായി പിറന്ന വിശ്വദേവകൾ തങ്ങളുടെ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ച ശേഷം ഒടുവിൽ ദേവലോകത്തേക്ക് മടങ്ങി.